എന്റെ പേര് പൂജ. ഞാൻ ഇപ്പോ കഴിഞ്ഞ SBI PO 2022 ക്ലിയർ ചെയ്തിട്ടുണ്ട്. പൂജ, കാൻ വി ഹാവ് പൂജ ഓൺ സ്റ്റേജ്? Once upon a time, there lived a ghost. നവംബർ ബാച്ചിലാണ് ഇവിടെ ജോയിൻ ചെയ്തത്. ഇതിന്റെ ഫസ്റ്റ് SBI PO ആണ്, ഫസ്റ്റ് SBI PO അറ്റംപ്റ്റ് ആണ്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിച്ചതിൽ. ആദ്യമായി ഞാൻ ഇവിടെ റൈസിനെ പറ്റി അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് അറിഞ്ഞത്. ഒരു പ്രത്യേക സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ട്രെയിനിങ് ഇവിടെ ഉണ്ട് എന്നറിഞ്ഞാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. SBI PO-യിൽ മാക്സിമം എഫേർട്ട് ഇട്ട് പറ്റുന്നത്രയും പഠിച്ച് പ്രിപ്പയർ ചെയ്ത് എഴുതണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ SBI PO വന്നപ്പം പ്രിലിംസ് നന്നായിട്ട് എഴുതി, അതിനുശേഷം മെയിൻസ് വന്നു, പിന്നെ ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് SBI PO സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് ഇൻ്റർവ്യൂ. അപ്പം ഇവിടെ റൈസിലെ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് തേർഡ് ഫേസ് വരുമ്പോൾ നമുക്ക് ഇൻ്റർവ്യൂ മാത്രമല്ല, ഇൻ്റർവ്യൂ, ഗ്രൂപ്പ് ഡിസ്കഷനും ഗ്രൂപ്പ് എക്സസൈസ് തുടങ്ങിയ ഫേസസ് ഉണ്ട്. അപ്പം ഇതൊന്നും ഞാനൊരു ഒഫീഷ്യലായിട്ടൊരെണ്ണം പോലും അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ തന്ന ഗൈഡൻസ് വെച്ചാണ് എനിക്കത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞത്. ഒരു ഇൻ്റർവ്യൂ ഗൈഡൻസിൻ്റെ ഒരു സെപ്പറേറ്റ് ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവിടുത്തെ മോക്ക് ഇൻ്റർവ്യൂ ആണ് ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂ. ഇവിടെ ഉള്ള പാനൽ മെമ്പേഴ്സ് എല്ലാം റിട്ടയർഡ് ആയിട്ടുള്ള ബാങ്ക് മാനേജേഴ്സ്, ലൈക്ക് ബാങ്കിലെ വലിയ ഒഫീഷ്യൽസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് നമുക്ക് പാനൽ മെമ്പേഴ്സായിട്ട്. അപ്പം അവർ തന്ന ഗൈഡൻസ് ലൈക്ക് ഒരു 360 ഡിഗ്രി ഒരു ട്രെയിനിങ് പോലെയാണ് നമുക്ക് തന്നത്. ഏതൊക്കെ പോസിബിൾ ആയിട്ടുള്ള എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാമെന്ന് അവർ നന്നായിട്ട് പറഞ്ഞു തന്നു. അപ്പം അതിലൂടെ ഗ്രൂപ്പ് ഡിസ്കഷനിലും ഗ്രൂപ്പ് എക്സസൈസിലും ഇൻ്റർവ്യൂവിലും ഒക്കെ ഉള്ള കോൺഫിഡൻസ് ഒരുപാട് കൂട്ടാൻ സഹായിച്ചു. കേസിനെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് ഇവിടുത്തെ സിസ്റ്റമാറ്റിക് വേ ഓഫ് ക്ലാസ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ലാബ് ഫെസിലിറ്റീസും ആണ്. അപ്പം നമുക്ക് രാവിലെ 8 മണിക്ക് വരുവാണെങ്കിൽ രാത്രി 8 മണി വരെ വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മോക്ക് ടെസ്റ്റിൻ്റെ ആപ്പ്, ലൈക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോക്സ് തന്നെയാണ് എല്ലാ മോക്ക് ടെസ്റ്റ് ആപ്പിലും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ്റെ ക്ലാസ്സുകൾ തന്നെയാണ്. വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ക്ലാസ്സസ് തന്നെയായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഷെയർ ചെയ്തത് എൻ്റെ മെൻറ്ററിനോടാണ്, ജീനു മിസ് ആയിരുന്നു എൻ്റെ മെൻറ്റർ. മിസ് എപ്പോഴും കോൺസ്റ്റന്റ് സപ്പോർട്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ക്ലിംസ് കഴിഞ്ഞിട്ട് മെയിൻസ് ക്ലിയർ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ മിസ്സിനെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. മിസ് വളരെ നല്ല രീതിക്ക് മോട്ടിവേറ്റ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് SBI PO റിസൾട്ട് വന്ന കാര്യം എന്നെ ആദ്യമായിട്ട് അറിയിക്കുന്നത് ജിനു മിസ് ആണ്. അപ്പോഴാണ് ഞാൻ റിസൾട്ട് എടുത്ത് നോക്കുന്നത്. ഒത്തിരി സന്തോഷമായി. എൻ്റെ കൂടെ എൻ്റെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. ബാങ്ക് എക്സാംസിന് പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാൻ ഉള്ളത് വേറൊന്നുമല്ല, കൺസിസ്റ്റൻസിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ലൈക്ക് ചെറിയ ഫെയിലേഴ്സിലൊന്നും പതറാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കിത് അച്ചീവ് ചെയ്യാൻ കഴിയും. He was known to be a killer.